പീലിപ്പച്ചയും വീശാൻ പോകാറുണ്ടോ? പണ്ടൊക്കെ പോകാറുണ്ടായിരുന്നു, ഇപ്പൊ മേല. തോമാച്ചനെ വീച്ചറിയാവോ? അറിയാം. എന്നാ ഈ വലയങ്ങ് എടുത്തോ, ഇവിടെ ഇന്നാൾ ഉറഞ്ഞു പോകത്തേ ഉള്ളൂ. ശരി, പതുക്കെ പതുക്കെ. നല്ലൊരു വല. വല്ലപ്പോഴും വീശാൻ പോകുമ്പോ അന്ന് കൈ മണപ്പിക്കാൻ ഞങ്ങൾ കൂടെ കണ്ട് മീൻ തന്നാ കൊള്ളാം. അത് തന്നെ പറയണോ? മീൻ കിട്ടിയാ ഒരു പങ്ക് നിങ്ങൾക്ക്. അത് മതി, കൊണ്ട് പോയിക്കും. അപ്പൊ പിന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ പോലെ. സ്ത്രീധനം നേരത്തെ കരുതിക്കോണേ. അതേ പറ്റി നിങ്ങൾ വിഷമിക്കണ്ട. പെടക്കോഴി പോവാതടി. നിങ്ങളൊന്നും ചുമ്മാ പെടക്കോഴി. തരതി, നീ അവിടെ തന്നെ എടുക്കുവാടി. ആ എന്റെ വാ. ഇപ്പോഴത്തെ ഓരോരുത്തമാരെ ബീഡിയ. എന്റെ കർത്താവേ, ഇങ്ങനെ ദിവസവും കിട്ടണ കാശ് എന്റെ കയ്യിൽ കൊണ്ട് തന്നേക്കണം കേട്ടാ. ഇനി കുറച്ച് കാശുണ്ടാക്കാണ്ട് പെട്ടികളെന്ന് വന്നിരിക്കുകയാണ്. നമ്മുടെ മേരിക്കുട്ടിക്ക് ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട്. അപ്പുറത്തെ അകച്ചടത്തിയുടെ മോനാ, പട്ടാളക്കാരനാണ് ചേട്ടൻ. അപ്പൊ അവൻ നമ്മെല്ലാം വിടുവെക്കുമായിരിക്കുമല്ലോ. ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്താണ് നിസ്സാരമാക്കി കളഞ്ഞത്? എടി, എല്ലാ കാര്യവും ഞാൻ അറിഞ്ഞടി. ഞാനിപ്പോ അവിടെ നിന്നല്ലേ ഇങ്ങോട്ട് വരുന്നത്. ആഹാ, ഇതിനിടയ്ക്ക് അവരെ നിങ്ങളും പറഞ്ഞു കഴിഞ്ഞ. സ്ത്രീധനത്തിന് എന്നാ ചെയ്യും? സ്ത്രീധനം ഉണ്ടാക്കണം. എവിടുന്നാണ്? എല്ലാത്തിനും വഴി ഉണ്ടാവോടി. നീ ഒന്ന് തറയുന്നില്ലടി ധരതി. എനിക്ക് ഇച്ചിരി കറപ്പിനും വല്ല വഴിയുണ്ടോ? അതിനും വഴി ഉണ്ടാക്കാൻ പറ്റി. എന്നാ കിടക്ക, എന്ന കാര്യം എന്നാന്ന് വെച്ചാ പറ. എന്റെ പശുവിന്റെ മകള് തട്ടി പോലെ വീർത്ത് വീർത്ത് അറിയാണ്. നാടങ്ങളിൽ പാല് കറക്കുന്ന പശു കാണും. എന്റെ മാതാവേ, ഒന്നങ്ങോട്ട് ഓടി വാ. നീ ഒന്ന് പിടിക്കാനില്ല, വാ നോക്കാം. അവള് ചാത്താടി. ആരാ അമ്മച്ചി? ആ കടുക്കാൻ അറിയ. ഇത് നല്ല കൂത്ത്. ചത്തിട്ടാണ് അവിടെ കിടന്ന് നിലവിളിച്ചത്. അല്ല, ചാവാൻ പോണെന്ന് പറയുന്ന കേട്ട് അതുകൊണ്ട് ചോദിച്ചത്. ആ ഇത് മൂത്ത് പാതിരാ നേരത്ത് മുറ്റത്ത് നിന്ന് കൂവി വിളിക്കുന്നത്. ഞാനാന്ന് വെച്ചാല് കറിയ. ആര് ലൂക്കാലി കറിയ? എന്താ കറിയ? ഇവിടുത്തെ അമ്മും എന്നോട് കാര്യം പറഞ്ഞിരുന്നു. എന്നതാ? ഇച്ചിരി കറുപ്പ്. വലിയ ഉപകാരം. നിനക്ക് 100 കോടി പുണ്യം കിട്ടും. അമ്മച്ചിക്ക് എപ്പോഴും ഇത് തന്നെ. അമ്മച്ചി, ഞാനിപ്പോ കച്ചവടം കഴിഞ്ഞ് വരുന്ന വഴിയാ. എന്നാ കറിയാച്ചൻ പോയി കിടന്ന് ഉറങ്ങ. ഈ കറുപ്പിന്റെ വില പറഞ്ഞില്ലല്ലോ. എന്റെ തോമാ ചേട്ടാ, കറുപ്പിന്റെ വിലയൊന്നും പറയണ്ട. പൊന്നിനെക്കാളും വില കൂടുതലാ. ഈ കയ്യിരിക്കുന്ന സാധനത്തിന് 3.5 രൂപയാ വില. പൊന്നച്ചാ, എന്നാ വിലയായിരുന്നാലും വേണ്ടുകല്ല. ഇതിപ്പോ കൊണ്ടുവന്ന തന്നെ വലിയ ഉപകാരമാ. അതെ, നീ അവിടുന്ന് ഒരു 3.5 രൂപ എടുത്ത് കറിയാച്ചന് കൊടുത്തേരെ. വിലയൊന്നും വേണ്ട. എന്റെ വല്യമ്മച്ചിക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്തു കരുതി കൊണ്ടാ മതി. എന്നാ കറിയാച്ചൻ പോയി കിടന്ന് ഉറങ്ങ. ആ ഒരു കാര്യം പറഞ്ഞു, ഒരു കുപ്പി മൂട്ട മരുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആഹാ, ഇതിനെന്നാ വില? വിലയൊക്കെ ഞാൻ വാങ്ങിച്ചോളാം. ഞാൻ അതിലൊക്കെ താമസിക്കുന്നല്ലേ, നാട് വിട്ട് ഓടിപ്പോകാനൊന്നും പോകുന്നില്ലല്ലോ. ആ മൂട്ട മരുന്നെ പ്രത്യേകം സൂക്ഷിച്ചോണ്ട്, ഒരു തുള്ളി അകത്ത് പോയാൽ മതി മനുഷ്യൻ ചാകാൻ. അയ്യോ, അങ്ങനെയാണെങ്കിൽ ഈ കുന്തം പെരേലെങ്ങും വെച്ചേക്കണ്ട. ഇത് മൂട്ടെ കൊല്ലാനുള്ള മരുന്നല്ലേ, നീ എന്തിനാ പേടിക്കണേ? നീ മൂട്ടയാണ്. അപ്പോ ഞാൻ പോകട്ടെ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പോയിട്ടെല്ലാം വേവിച്ചു വേണ്ട കഴിക്കാൻ. ആ എന്നാ കറിയാ ചെല്ല. ഈ മൂട്ടേ കൊള്ളാനുള്ള മരുന്ന് ആ പെട്ടിയിലകത്ത് വെച്ച് പൂട്ട.
ഉറക്കവും കളയ അവനൊരു തമാന്ന് നല്ലൊരു കൊച്ച ആള് നല്ലവൻ തന്നെ എന്നാലും അടിക്കടി ഇവൻ ഇവിടെ വരേണ്ട ആവശ്യമില്ല അല്ലേ ഇതിപ്പോ മൂട്ട മരുന്ന് കറുപ്പും കൊണ്ടുവന്നതല്ലേ അത് എന്നെ പറയണത് നീ ഇങ്ങോട്ട് മാറിക്കിടന്ന് ഉറങ്ങ പള്ളിമുറ്റം വരിക്ക് ഒന്ന് പോയതേ ഉള്ളൂ അപ്പോഴത്തേനും കറുപ്പ് തിന്നാണ്ട് മേരാന്നായി പലരും വാങ്ങിച്ചു തന്ന കറുപ്പിന്റെ കാര്യം പറയാ നീ ആരാടി വല്ലാരും വാങ്ങിച്ചെന്നെങ്കിലേ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നോ എടി മേരിയേ ഇച്ചിരി കരിപ്പട്ടി കാപ്പി തിളപ്പിച്ചോളു എടി നിന്നാടാണ് പറഞ്ഞത് ഇച്ചിരി കാപ്പി തിളപ്പിച്ചു കൊടുക്കാനേ എനിക്കിപ്പോ മനസ്സില്ല നിങ്ങൾ ആരെങ്കിലും തിളപ്പിച്ചു കൊടു ആഹാ അത് കൊള്ളാല്ല നിനക്ക് മനസ്സുണ്ടാവുമെന്ന് എനിക്കൊന്നും അറിയണമല്ല നിന്നെ പെറ്റ ഞാനാണെങ്കിൽ നിന്നെ അനുസരിപ്പിക്കാൻ എനിക്ക് കഴിവടി പോയി കാപ്പി തിളപ്പിക്കരുത് അമ്മണി കൊച്ചെ പാല് കൊടുക്ക് കിട്ടടി രണ്ടെണ്ണം അവള് നേരെ മടുത്തപ്പോ തൊട്ട് ഇടംപിരിയും കൊണ്ട് ഇറങ്ങിയിരിക്കാണ് അവളെ ഞാൻ പള്ളി വിട്ടില്ല പോലും എന്താ ഞാൻ ക്രിസ്ത്യാനിയല്ലേ എന്നെ പള്ളി വിടാണ്ടിരിക്കാൻ എന്താണ് കാര്യം അമ്മണി മറ്റും പോയപ്പോ നിന്നോട് കൂടെ പോയി ഞാൻ പറഞ്ഞില്ലടി പോവാതിരുന്നേച്ച് എന്റെ വഴി കയറുന്ന എന്നാ പോവാൻ പറഞ്ഞപ്പോ നിങ്ങളുടെ ജോലി തീർന്നു എനിക്ക് ഉടുത്തോണ്ട് പോയ എന്തെങ്കിലും ഉണ്ടോ ചുമട്ടുകാരി പെണ്ണുങ്ങൾ വരെ സാരിയും ചുറ്റിക്കൊണ്ടാ പള്ളി പോകുന്നത് ഇത് വല്ലതും നിങ്ങൾക്കറിയാവോ എന്നാ ഇനി സാരിയും പുത്തനും ഒക്കെ മേടിച്ചിട്ട് നീ പള്ളി പോയേച്ചാ മതി അതുവരയ്ക്കും ഉടങ്ങാനും അടങ്ങിക്കട കയ്യിൽ കാശില്ലാഞ്ഞിട്ടാണ് ഇതൊക്കെ മേടിക്കാത്തത് തന്നെ മനസ്സില്ലാഞ്ഞിട്ടാണ് പെണ്ണിന്റെ ഒരു പറച്ചില് കേട്ടില്ലേ അപ്പളേ നിങ്ങൾ അമ്മയും മോളും കൂടി വേഷമൊക്കെ കെട്ടണത് എന്നാതിനാണെന്ന് എനിക്ക് മനസ്സിലായടി എനിക്കും ഇനി കരിപ്പോട്ടിക്കാപ്പി തിളപ്പിച്ച് തരാണ്ടിരിക്കാനുള്ള വേലയല്ലോടി അതിനിടയ്ക്ക് ഇവിടെ വെള്ളത്തിന് വെള്ളം ഇറക്കാഞ്ഞിട്ടാണ് ഇടി അമ്മിണിയെ ഇനി കാപ്പി തിളപ്പിച്ചു കൊടു മൂത്തവളോട് നീ തോറ്റാടി എന്നാൽ അത് വരുന്ന കാലേ പൊയ്ക്കോളൂ.